ഇന്നൊരു കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ആപ്പിൾ വെച്ചിട്ടാണ് ഈ പുഡിങ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പുഡിങ് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്ന പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഷുഗർ ഒന്ന് കാരമൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. കരിയാതെ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ ഒരു കയ്പ്പ് രസമായിരിക്കും, അപ്പോൾ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കാരമൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക, ഒന്ന് ലെവൽ ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ മേലേക്കാണ് നമ്മൾ പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത് ചൂടാറാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് പുഡിങ്ങിൻ്റെ മിക്സ് ഉണ്ടാക്കാം. അപ്പോൾ അതിനൊരു പാൻ വെച്ചിട്ട് 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ആപ്പിൾ കട്ട് ചെയ്തതാണ്, ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. കൂടുതൽ നേരം തിളപ്പിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്, ആപ്പിൾ ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. കൂടുതൽ നമ്മൾ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് പാലൊക്കെ പിരിഞ്ഞു പോകും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്നതാണ്. എന്നാലും കൂടുതലായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് തിളച്ചിട്ട് നമ്മൾ ആപ്പിളൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 3 മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് പട്ട പൊടിച്ചതാണ് ചേർത്തിട്ടുള്ളത്. അതിന് പകരം നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ആപ്പിളിൻ്റെ റെസിപ്പി, മധുരമുള്ള റെസിപ്പിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ പട്ട പൊടിച്ചത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ ആയിരിക്കും. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ചു വെക്കുക. ആ പാത്രം നമ്മൾ അടച്ചു വെക്കുക. അതിൻ്റെ മേലെ ഒന്ന് മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഒരു അടപ്പും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂറാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ സ്റ്റൗവിൻ്റെ പാത്രത്തിൻ്റെയൊക്കെ ഇതിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. മധുരം നമുക്ക് വേണമെങ്കിൽ മധുരം കുറച്ചിട്ടും ചെയ്ത് കൊടുക്കുക. ഇതൊരു പാകത്തിനുള്ള മധുരം തന്നെ ഉള്ളൂ. പിന്നെ അത്രയും മധുരം വേണ്ടാന്നാണെങ്കിൽ നമുക്ക് അധികം മധുരത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ കാരമൽ ചെയ്തിട്ട് ചേർക്കുന്നത് കാരണം കൂടുതൽ മധുരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആപ്പിൾ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, ബൈ.